ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെത്ലഹേമിലെ കുന്നിച്ചെരുവിൽ ഒരു ചാർട്ടിടയന്മാർ ആടിനെ മീറ്റുകയായിരുന്നു. പെട്ടെന്നൊരു വെളിച്ചം അവർക്ക് അനുഭവപ്പെട്ടു. അവർ ഭയാനഹീനതരായി. പെട്ടെന്നൊരു ദൂത് ഇറങ്ങി വന്ന് അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇത് സകലജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സൗവാർത്ത അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബെത്ലഹേമിലെ കലിത്തൊഴുത്തിൽ ഒരു ശിശു ജനിച്ചിരിക്കുന്നു. ലോകരക്ഷനായി ദിവ്യ ഉണ്ണിയെ നിങ്ങൾ ചെന്ന് ആരാധിക്കും. ഇന്ന് നമുക്ക് ഈ ലോകത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത് സന്തോഷവും സമാധാനവുമാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.